Hey guys, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. പ്രൊഡക്റ്റ് എന്താണെന്ന് എനിക്കറിയാം, അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ കത്രികയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്യാൻ പോവാണ്. പക്ഷേ ആ ഒരു കാർഡ്ബോർഡിന് ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. എങ്കിലും ഞാനത് കട്ട് ചെയ്തെടുത്ത് അങ്ങനെ അത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് പൊതിഞ്ഞ് വെച്ചിട്ടുള്ളൊരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ആദ്യം കിട്ടിയത്. പിന്നെ അതൊന്നും കൂടെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് നോക്കിയപ്പോഴാണ് നമ്മൾ പ്രൊഡക്റ്റ് കിട്ടിയത്. ഇതൊരു സൺസ്ക്രീനാണ്, ഫിക്സ് ഡെർമ ഷാഡോ SPF 50+ ക്രീമി ആയിട്ടുള്ളൊരു ഫോർമുലയാണ് വരുന്നത്. PA++ ഉണ്ട്, UVAയും UVയും പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഓഫർ പ്രൈസിൽ എനിക്ക് കിട്ടിയത് 104 രൂപയാണ് എനിക്ക് കിട്ടിയപ്പം ഓഫറിൽ കിട്ടിയത്. ശരിക്കും MRP എന്ന് പറയുമ്പോൾ 149 രൂപയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫേസിൽ കറക്റ്റായിട്ട് അത് മാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, വാങ്ങാൻ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.